ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചാപ്റ്റർ 15 പുരുഷോത്തമ യോഗം. അപ്പൊ അതിനു മുമ്പ് നമുക്ക് രാധാ ഗോവിന്ദന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഗുരുപരമ്പരയുടെ പ്രാർത്ഥന മംഗളാചരണം ചെയ്യാം. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികമന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാം ച ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ രഘുതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ബുധരേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നുണ്ടല്ലോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. കാരണം ഇപ്പൊ ഇതിന്റെ കേക്കണേന് കുഴപ്പമില്ലല്ലോ? എന്തെങ്കിലും ഇന്നലത്തെ പോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. ഭൗതിക ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അതില് പ്രകൃതി എന്താണ്, ഭഗവാന്റെ പരമാത്മാവ്, ആത്മാവ്, പിന്നെ ഈ ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, ആ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഏത് ലോകത്താണ് മരിച്ചു കഴിഞ്ഞാൽ ചെന്നെത്തണത്, ഈ ഗുണങ്ങളൊക്കെ എങ്ങനെയാണ് അതീതനായിട്ടുള്ള ഒരാളുടെ പെരുമാറ്റം ഉണ്ടാവുക, എങ്ങനെയാണ് ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് എത്തുക, അങ്ങനെയുള്ള പഠിച്ചു. അതായത് 4ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ഇന്നിപ്പോ നമ്മൾ എടുക്കുന്നതാണ് 15ാമത്തെ അധ്യായം, പുരുഷോത്തമ യോഗം. അത് വളരെ വിശേഷപ്പെട്ട ചെറിയൊരു ചാപ്റ്ററാണ്. 20 ശ്ലോകങ്ങളേ ഉള്ളൂ. പക്ഷെ എല്ലാ ശ്ലോകങ്ങളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ഇതിലെന്തൊക്കെയാണ് എഴുതിക്കണെന്ന് വെച്ചാല്, വിഭാഗം 1 ശ്ലോകം തൊട്ട് 5ാമത്തെ ശ്ലോകം വരെ ഭൗതിക ലോകമുള്ള, പിന്നെ 6ാമത്തെ ശ്ലോകം 11ാമത്തെ ശ്ലോകം വരെ പുരുഷോത്തമ യോഗം, അതായത് ഈ ശരീരത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നു. പിന്നെ 12ാമത്തെ തൊട്ട് 15ാമത്തെ വരെയുള്ളത് പുരുഷോത്തമ യോഗം, പരിപാലകൻ എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം. പിന്നെ 16ാമത്തെ തൊട്ട് 20ാമത്തെ ശ്ലോകം വരെ ത്രിശ്ലോകി ഭഗവത്ഗീത, വേദങ്ങളുടെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും എങ്ങനെയാണ് സംഗ്രഹിച്ചുകൊണ്ടുള്ളതാണ് അത്. നമ്മൾ ചതുശ്ലോകി ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. ഇവിടെ ത്രിശ്ലോകി ഭഗവത്ഗീത എന്ന് പറഞ്ഞിട്ട് വേറെ വേദങ്ങളെ പറ്റിയും വേദാന്തത്തിനെയും പുരുഷോത്തമൻ ഭഗവാനെ കുറിച്ച് നമ്മുടെ അത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു പറഞ്ഞു. 20 ശ്ലോകമാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ? 20 ശ്ലോകമാണുള്ളത്. 20 ശ്ലോകത്തിൽ നമുക്ക് ആദ്യത്തെ 10 ശ്ലോകം ക്ലാസ്. അപ്പോ വിഭാഗം സംഗ്രഹമാണ് 1 തൊട്ട് 5. ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം. അപ്പൊ ഈ പ്രതിഫലനം എന്ന് പറയുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു സാധനം മാത്രമേ ഉള്ളൂ അല്ലെ പ്രതിക്കുക, അല്ലെങ്കിൽ പ്രതിമായിട്ട് കാണുക. അപ്പൊ അങ്ങനെ എന്താ ഉള്ളത്?
ആണ് ഇവിടെ ഈ പറയാൻ പോണത്. ഭഗവാനാണ് പറയുന്നത്. ഭഗവാനെ നമ്മൾ പുരുഷോത്തം എന്ന് പറയും. ഭഗവാൻ തന്നെയാണ് ഇതിൽ നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോ ആദ്യത്തെ ശ്ലോകം തൊട്ട് ഭഗവാൻ എന്താണ്, ഇങ്ങനെയാണ്, ഇപ്പൊ ത്രിഗുണങ്ങളാണ് നമ്മളെ ഇവിടെ മുഴുവനും ബന്ധിച്ചിരിക്കുന്നതെന്ന് നമുക്ക് ആദ്യം കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവാൻ പറഞ്ഞു. ആ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിനനുസരിച്ചിട്ടാണ് ഓരോ വ്യക്തികളും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യണതെന്നും ആ കർമ്മങ്ങളുടെ പ്രത്യേകതകൾ മൂലം അവർ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ തളച്ചിടണമെന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള അവരുടെ മോചനം എന്ന് പറയണത് ആ ത്രിഗുണങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ത്രിഗുണങ്ങളൊക്കെ അടിസ്ഥാനമായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്തു വരണം. അപ്പോ അതിനെ കുറിച്ചെല്ലാം ഭഗവാൻ ഇവിടെ പറയാണ്. അല്ല, അത് നമ്മൾ 14 ചെയ്തിട്ട് ആ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഇവിടെ ബന്ധിച്ചിരിക്കുന്നത്, ആ ത്രിഗുണങ്ങളെ മറികടക്കാൻ എന്തൊക്കെ ഉപായങ്ങളുണ്ട്, ഇത് നമുക്ക് അവിടെ പറഞ്ഞു തന്നു. അത് ഗുണാതീതനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അത് കുറച്ചും കൂടെ ഒന്നും കൂടെ അപ്പൊ അപ്പൊ അധ്യായം 15 വിട്ട് പോണ്ട്. അതെയോ? എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ട് മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. കേക്കണില്ലേ ഒട്ടും? ഹരേ കൃഷ്ണ മാതാജി, കേക്കണുണ്ടോ? ഇപ്പൊ കേക്കാം. നേരത്തെ ഞാൻ ചോദിച്ചത് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഡിസ്റ്റർബൻസ് വരുന്നത്. ഇപ്പൊ നന്നായി കേൾക്കുന്നുണ്ട്. ഓ ശരി ശരി. ഞാൻ ചോദിച്ചപ്പോ കേട്ടിരുന്നോ നേരത്തെ? കേൾക്കുന്നുണ്ടോ നന്നായിട്ട്? പക്ഷെ എക്സ്പ്ലനേഷൻ തുടങ്ങുമ്പോ ബുദ്ധിമുട്ട് വരുന്നു അല്ലേ? നോക്കട്ടെ കേട്ടോ. അപ്പൊ നോക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയൂട്ടാ. ഞാൻ വേണമെങ്കിൽ സ്ഥലം മാറി ഇരുന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കാം, കാരണം ഇനി അതുകൊണ്ട് ഇത് കുറയണ്ടെന്ന് വിചാരിച്ചിട്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 15 പുരുഷോത്തമ യോഗം. ശ്രീ ഭഗവാൻ വാച. ഊർധമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. ഇവിടെ ഭഗവാൻ ആദ്യം തന്നെ എന്താ പറയണത്? ഊർധമൂലമധശാഖം. ഊർധ്വം, ഊർധ്വമൂലം. അപ്പൊ മോളിൽ നിന്നുള്ള ആ വേരിൽ നിന്നാണ് താഴത്തേക്ക് പതിഞ്ഞ ഒരു മരത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അധശാഖം അശ്വത്ഥം. അശ്വത്ഥം എന്ന് പറയുന്നത് അരയാൽ വൃക്ഷാണ്. അശ്വത്ഥം പ്രാഹുർ അവ്യയം. അപ്പൊ അവ്യയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നശിക്കാത്തൊരു വൃക്ഷാണിത്. സനാതനമായിട്ടുള്ള ഒരു വൃക്ഷം. അതെങ്ങനെയാണെന്നാ പറഞ്ഞത്? വേര് മേലോട്ട് പോയിട്ട് ശാഖകള് കീഴോട്ട് വരുന്നു. എന്നിട്ട് എന്താ പറയണത്? അങ്ങനെ വരുന്ന ഒരു വൃക്ഷം, സനാതനമായിട്ടുള്ള ഒരു വൃക്ഷത്തിനെ കുറിച്ചാണ് ഇവിടെ പറയണത്. എങ്ങനെയാണത്? ഛന്ദാംസി യസ്യ പർണാനി. അപ്പൊ ഛന്ദാംസി എന്ന് പറഞ്ഞാൽ ഇവിടെ വേദമന്ത്രങ്ങള്. യസ്യ യാതൊന്നിന്റെ, അതായത് ഈ അരയാൽ വൃക്ഷത്തിന്റെ പർണാനി ഇലകളാകുന്നു. അപ്പോ ഈ മരത്തിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേര് മുകളിൽ, നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഭൗതിക ലോകത്തിൽ കാണാനേ സംഭവിക്കില്ല എന്നല്ല, കാണാനേ പറ്റില്ല. ഇപ്പൊ ക്ലിയർ ആയിരുന്നല്ലോ മാതാജി? കേൾക്കണുണ്ടല്ലോ അല്ലെ? കേൾക്കുന്നുണ്ട് മാതാജി. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ സ്ഥലം മാറി ഇരുന്ന് നോക്കാം. അപ്പൊ ചിലപ്പോ ശരിയാവേ കേട്ടോ. അപ്പൊ പറയണു, ഈ വൃക്ഷത്തിന്റെ തല കീഴ്പോട്ടായിട്ട് അതിന്റെ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നതാണ് അതിന്റെ ഇലകള്. അപ്പോ ആ ഇലകള്, ഛന്ദസ്സുകൾ എന്ന് പറയുന്നത് വേദമന്ത്രങ്ങളാണ്. അപ്പോ പർണാനി ഇലകളാകുന്നു. യസ് ത്വം തം വേദ സ വേദവിത്. അതിനെ അറിയുന്ന ആള് ആരാണോ ആ ആളാണ് വേദജ്ഞൻ. വേദവിത്ത്, വേദജ്ഞനാകുന്നു. അതായത് ഈ തല
കീഴ്പോട്ടായിട്ട് കിടക്കണ ആ മരത്തിനെ കുറിച്ചുള്ള ശരിയായ വിവരമുള്ള ആളെ വേദജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ വേദത്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയണേന്ന് വിചാരിക്കണ്ട. ഭഗവാൻ പറയണത് ആ വേദങ്ങൾ ഇപ്പൊ മനസ്സിലാക്കിയാൽ എങ്ങനെയാണ് ഒരാള് ഈ ബന്ധത്തിൽ പെടുന്നതും അതിൽ നിന്ന് മോക്ഷത്തിലേക്ക് വരുന്നതും എങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കേണ്ടതും എന്നാണ് പറയാൻ പോണത്. അപ്പൊ നമ്മൾ ഈ ഒരു മരം എങ്ങനെയാ കാണാൻ പറ്റുക? നമുക്ക് ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഇങ്ങനെ ഒരു മരം ഇല്ല എന്ന് പറഞ്ഞാലും പല സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരെണ്ണം കാണാൻ പറ്റും. അതായത് നദിയുടെ കരയിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ നദിയിലോ അല്ലെങ്കിൽ അതായത് വെള്ളം കെട്ടി കിടക്കണ സ്ഥലത്ത് നിന്നാൽ നമുക്കറിയാം മുകളിലത്തെ ആ മരത്തിന് നമുക്ക് കീഴ്പോട്ടായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അങ്ങനെ കീഴ്പോട്ട് കിടന്ന് അല്ലെങ്കിൽ തല കുത്തനെ നിൽക്കണ ആ വൃക്ഷത്തിനെ കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു വൃക്ഷം ശരിയായ വിധത്തിൽ ഒരു സ്ഥലത്തുണ്ടല്ലേ. അപ്പൊ മാത്രമല്ലേ ഇത് പ്രതിഫലിച്ച് താഴേക്ക് കാണുന്നുള്ളൂ. അപ്പൊ ഈ മരത്തിന്റെ വേര് നിൽക്കുന്നത് എവിടെയാണെന്നാ പറയണത്? മുകളിലാണ്. വേര് മുകളിൽ നിന്നിട്ട് അവിടെ നിന്നാണ് ഈ ഇലകളൊക്കെ താഴേക്ക് വരുന്നത്. അതങ്ങനെയാണ് കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഇങ്ങനെ പ്രതിഫലിച്ച് അല്ലെങ്കിൽ അതിന്റെ ഷാഡോ എന്ന് പറയില്ലേ നമ്മള്, അത് കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മള് തലകുത്തനെ തന്നെ നമ്മള് എവിടെ നദിയിൽ നോക്കിയാലും കാണാൻ പറ്റും. അപ്പോ ഈ ഭൗതിക ലോകത്തിനെയാണ് ഈ മേൽ കീഴായി മറിഞ്ഞ മരത്തിന്റെ നിഴല് പറയണേ. അപ്പൊ എന്താ പറയണത് ഇവിടെ? ഭൗതിക ലോകം തലതിരിഞ്ഞ അശ്വത്ഥമായി വിവരിച്ചിരിക്കുന്നു. എന്തിനാണ് മുഴുവൻ ഭൗതിക ലോകത്തെയും ഒരു അശ്വത്തോടെ ഉപമിക്കുന്നത്? ബലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് നാശമില്ല. അതിരില്ലാതെ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്കായി അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. വേദമന്ത്രങ്ങളിലെ ലക്ഷ്യം എന്താണ്? ആത്മോന്നതിയെ ലക്ഷ്യമാക്കുന്നു. ഈ മായാവൃക്ഷത്തെ എന്തുകൊണ്ട് അറിയണം? അനശ്വരം എന്ന് പറയപ്പെടുന്ന ഈ മായാവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ വിരക്തിയുടെ വാളുപയോഗിച്ച് മനുഷ്യന് അതിൽ നിന്ന് മുക്തനാവാം. മോചനത്തിന്റെ പ്രക്രിയ എങ്ങനെയാണ്? മോചനത്തിന് നമ്മൾ ഭക്തിയുത സേവനം നമ്മൾ എങ്ങനെയാണ് ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഭക്തിയുത സേവനത്തിൽ കൂടെയാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുക. അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഭവസാഗരം, അതാണ് ഇവിടെ പറയുന്നത്. ആ ഭവസാഗരത്തിൽ നിന്ന് നമ്മൾ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മരത്തിന്റെ ശാഖകളായ ഈ വേദങ്ങളെ അല്ലെങ്കിൽ വേദമന്ത്രങ്ങളെ കുറിച്ചെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഒരാള് മാത്രമാണ് ഈ ഭൗതിക വൃക്ഷത്തിനെ കുറിച്ച് മനസ്സിലാക്കുള്ളൂ. അപ്പോ എന്താ അടുത്തത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെ മനസ്സിലാക്കിയാൽ നമ്മൾ വിരക്തി കളയണം. അപ്പോ എങ്ങനെ ഈ വിരക്തി ഉണ്ടാവും? അതിന് ഭഗവാൻ നമുക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാ അത് വരേണ്ടതെന്നല്ലേ. എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ കൂടെ ഒന്നിലും നമുക്ക് കാമ ക്രോധ മോഹം, കാമത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കാമം, ക്രോധം, ലോഭം ഇത് നരകത്തിലേക്കുള്ള വാതിലുകളാണ്. അപ്പൊ ഈ കാമത്തിനെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കണം? നമുക്ക് ഭഗവാന്റെ കഥകൾ കേട്ടും ഭഗവാനെ എന്താ പറയാ ഭഗവാന് ഉള്ള സേവകൾ ചെയ്ത് ഭക്തിയുത സേവനത്തിൽ കൂടെ മാത്രമേ നമുക്ക് അതിനെല്ലാം രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇവിടെ തന്നെ ബന്ധനസ്ഥരായിട്ട് കിടക്കും. അതാണ് ഈ മരം ശാശ്വതമാണ് എന്ന് പറഞ്ഞത്. ഈ മരം ഒരിക്കലും നശിക്കില്ല, ഇത് ശാശ്വതമാണെന്ന് പറയാൻ കാരണം ഈ മരത്തിന്റെ ബന്ധനത്തിൽ ചില്ലകളിൽ പെട്ട് കിടക്കുന്ന ഓരോ ജീവികളാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വൃക്ഷത്തില് 2 കിളികളെ, ആ മുകളിലിരിക്കുന്ന കിളിയാണ് പരമാത്മാവ്. അതിങ്ങനെ താഴത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ഈ കിളി എപ്പോഴാണോ ഈ ഭക്ഷണം എല്ലാം കഴിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരിക? കാരണം ഓരോ ശാഖകളിലും പലതരം പഴങ്ങൾ ഇങ്ങനെ കിടക്കുക. അതായത് ഓരോ ശാഖകളിലും പലതരത്തിലുള്ള ജീവാത്മാക്കളായിട്ട് നമ്മളിങ്ങനെ ഓരോന്നും ആസ്വാദനമാണ് എന്ന് പറഞ്ഞ് ആസ്വദിച്ച് കിടക്കണേ. അപ്പൊ ഇവിടെ നിന്ന് നമുക്കൊരു മോചനം കിട്ടിയിട്ട് വേണം ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ. ഭഗവാൻ അതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. നമുക്ക് ചൈതന്യ മഹാപ്രഭുവിനെ പോലെ ഒരു ഭക്തനെ വിട്ടിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് കാണിച്ചു തന്നു ഭഗവാൻ. ജപം, സങ്കീർത്തനം, യജ്ഞൈ സങ്കീർത്തന പ്രായേ യജന്തി സുമേധസ എന്നാ പറയണത്. കലിയുഗത്തില് സുമേധസ് ബുദ്ധിയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്ന് അറിയുള്ളൂ. അങ്ങനെയുള്ള ആ വിരക്തിയിലേക്ക് നമ്മൾ എത്തിയാൽ ആ വാളുകൊണ്ട്, അല്ലാണ്ട് നമ്മുടെ സാധാരണ വാളുകൊണ്ട് ഒരു മരത്തിനെ മുറിച്ച് കളഞ്ഞിട്ട് കാര്യമില്ല. ആ മരം നശിക്കും, അല്ലെ?
ഒരു മരം നമുക്ക് വേരോടെ അങ്ങോട്ട് മുറിച്ച്, വേരുണ്ട് നിർത്തിയാലും നമ്മൾ അതെങ്ങനെ അങ്ങോട്ട് മുറിച്ചു കളഞ്ഞാൽ ആ മരം ഉണങ്ങിപ്പോവും. അതേപോലെ തന്നെയാണ് ഭൗതികത്തിലുള്ള ഒരു മരത്തിനെ നമുക്ക് അങ്ങനെ ശരിയായിട്ടുള്ള വാളുകൊണ്ട് മുറിച്ച് ഉണക്കാൻ പറ്റിയാൽ, ആത്മീയമായ മരത്തിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മീയതയിൽ കൂടിയുള്ള നമ്മുടെ ജപം, നമ്മുടെ സങ്കീർത്തനം, ഭഗവാന്റെ കഥകൾ വായിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, എപ്പോ നോക്കിയാലും ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം. അപ്പൊ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് കേട്ടാൽ എങ്ങനെയാ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണേന്ന്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും നമുക്ക് ഭഗവാനെ മാത്രം മുൻനിർത്തി ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിലുള്ള ആസക്തി എന്തുകൊണ്ടാ? നമുക്ക് ഭയം, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കാരണങ്ങൾ, കൂടുതൽ ആവശ്യങ്ങൾ, നമ്മൾ കൂടുതൽ ആഗ്രഹങ്ങളാണ് നമ്മളിവിടെ ബന്ധിച്ചിരുന്നത്. ഇപ്പൊ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു എന്ന് വെക്കൂ, അത് നടന്നില്ല, അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടിയില്ല, നമ്മൾ അവിടെ വിഷമിക്കണേന് പകരം ആലോചിക്കേണ്ട എന്താ? ഇത് ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാൻ അത് എനിക്ക് തരണമെന്നില്ല, അതുകൊണ്ട് തന്നില്ല. ഭഗവാൻ അത് എനിക്ക് തരണമെന്ന് തോന്നി തന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു മനസ്സിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടെത്തിക്കാൻ അതിന് ഭഗവാന്റെ കാരുണ്യം തന്നെ വേണേ. അങ്ങനെ നമ്മൾക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം എന്നറിയോ? നമ്മൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ആവലാതിയോ പ്രത്യേകിച്ചൊരു വിഷമങ്ങളോ ഒക്കെ ഭഗവാൻ മാറ്റി തരും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മൾക്ക് ഭഗവാനുണ്ട്. നമുക്ക് ആരും ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് ആരും കൂട്ടുകാരില്ല, നമുക്ക് ഒന്നും വിഷമിക്കണ്ട. നമ്മുടെ കൂടെ ഭഗവാനില്ലേ? നമ്മുടെ കൂട്ടുകാരനായിട്ട്, നമ്മുടെ കുട്ടിയായിട്ട്, നമ്മുടെ എന്താ പറയാ, എല്ലാമായിട്ടും നമ്മുടെ കൂടെ നമ്മുടെ ഭഗവാനുണ്ട്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് നമ്മൾക്ക് എത്താം. അങ്ങനെയുള്ള ഭൗതികതയില് വരുമ്പോൾ അങ്ങനെയുള്ളവർക്ക്, ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല. അവരും കുടുംബത്തായിട്ട് ജീവിച്ചിട്ടുള്ളവരാ. അവര് പക്ഷെ ഭഗവാനെ മറന്നല്ലല്ലോ ജീവിച്ചത്. ഭഗവാന് സേവ ചെയ്തുകൊണ്ട് തന്നെ അവര് കുടുംബത്തിലെ എല്ലാവർക്കും സേവ ചെയ്തു. അങ്ങനെ അല്ലാണ്ട് നമ്മൾ എല്ലാ കല്യാണങ്ങൾക്കും പോയി അടിച്ചു പൊളിച്ച് ഭയങ്കരമായിട്ടൊക്കെ നിന്നിട്ട് പിന്നെ എനിക്ക് സമയമില്ല ഭഗവാനെ വിളിക്കാന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല. ഭഗവാനെ വിളിക്കുന്നത് നമ്മൾ അറിഞ്ഞ് നമ്മൾ ഭഗവാനെ വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് കുറയും. അപ്പൊ ഇവിടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? അധശ്ചോർധം പ്രസൃതാതസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയ പ്രബാല അധശ്ച മൂല്യാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ നമ്മള് മരത്തിന് നമ്മള് വളമൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെ? വളവും വെള്ളമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഉള്ള ആ പോഷകങ്ങളാണെന്നാ പറയുന്നത് ത്രിഗുണങ്ങള്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് എങ്ങനെയാ പോഷിക്കപ്പെട്ടിരിക്കണെന്നാ പറയുന്നത്? ത്രിഗുണങ്ങൾ കൊണ്ട്. അങ്ങനെയുള്ള ആ മരം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അതിന്റെ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ചില്ലകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മരത്തിന് ഓരോരോ ചെറിയ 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 ശാഖകളുണ്ട്. അതിനെ നമ്മൾ ചെറുതിനൊക്കെ ചില്ലകൾ എന്ന് പറയും. ആ ചില്ലകളാണ് ഈ ഇന്ദ്രിയ വിഷയങ്ങൾ. അതായത് നമ്മുടെ ആഗ്രഹങ്ങള്. കണ്ണിന് എന്താണോ കാണേണ്ടത്, കാതിന് എന്താണോ കേൾക്കേണ്ടത്, നമ്മളിങ്ങനെ അതിൽ പെട്ട് കിടക്കുകയാണ്. രാഷ്ട്രീയമായിട്ടായാലും സിനിമയായിട്ടായാലും അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലേ. പിന്നെ കുറെ ആൾക്കാര് ഇപ്പൊ നോക്കിക്കോളൂ, ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പൊ ഒന്ന് ഏതിലെങ്കിലും നോക്കി എപ്പോഴും കാണാം എന്തെങ്കിലും ഒരു ക്ലിപ്പ്. ആരെങ്കിലും ഒക്കെ വെള്ളത്തിൽ ചാടിയെന്നോ, അല്ലെങ്കിൽ കുറെ ഡാൻസ് കളിക്കുന്നതോ പാട്ട് കളിക്കുന്നതോ. ഞങ്ങൾ തന്നെ ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഇവിടെ തന്നെ നോക്കുമ്പോ ഇന്നലെ 2-3 കുട്ടികൾ മഴയത്തിരുന്ന് ഭയങ്കര ഡാൻസാ. കാരണം അവർക്ക് ഇതൊക്കെ പോസ്റ്റ് ചെയ്യണല്ലോ. അപ്പൊ ഒന്നാമത് അവരുടെ പ്രായം അതാണ്. പക്ഷെ എന്താന്ന് വെച്ചാല് ആൾക്കാരിപ്പോ അവരെ പറ്റി ചിന്തിക്കണേലും കൂടുതൽ മറ്റുള്ളവർ അവരെന്ത് ചെയ്യണത് കാണിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പൊ എന്താ ഉണ്ടാവണതെന്ന് വെച്ചാൽ നമ്മുടെ സെൽഫ് ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ കൂടെ പോകുമ്പോൾ നമ്മള് ആ ഭഗവാനിൽ നിന്നുള്ള വളരെയധികം മാറി നിൽക്കുകയാണ്. എന്നിട്ട് എന്താ ഉണ്ടാവുക? ഏതെങ്കിലും ഒരു സമയത്ത് ഈ കുട്ടിക്ക് അത് ചെയ്യാൻ പറ്റാണ്ട് വരിക, അല്ലെങ്കിൽ അതിനെ കുറിച്ചുള്ള ക്രിറ്റിസിസം വരിക. ചിലപ്പോൾ അത് താങ്ങാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടി അതില് വളരെയധികം താഴേട്ട് പോകും. അപ്പൊ ഇതൊക്കെ കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളാണ്. ആ ചില്ലകൾ എങ്ങനെ സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഇതെല്ലാം നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആഗ്രഹം, ബലം ആഗ്രഹിച്ചാണ് ചെയ്യണത്. കാരണം ആ ഒരു ഫോട്ടോ എടുത്തു, അല്ലെ ആ ഡാൻസ് എടുത്തു, അതുകൊണ്ട് പോസ്റ്റ് ചെയ്തു, ഒരു കുറെ അധികം ലൈക്ക് കിട്ടി, അല്ലെങ്കിൽ കുറെ പേര് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷം. നേരെ മറിച്ച് അത് ക്രിറ്റിസൈസ് ചെയ്താലോ ആ കുട്ടിക്ക് ഭയങ്കര വിഷമം. അല്ലെ, ആലോചിച്ചു. ഇതിനൊക്കെ കാരണം ആരാ? നമ്മൾ തന്നെയാ. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മോഹങ്ങളുമാണ് നമ്മൾ ഇതിലെല്ലാത്തിലും പോയി പെട്ടുകിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനെല്ലാത്തിനെയും ഭഗവാൻ എന്താ പറയണത്? വിരക്തി എന്ന വാളുകൊണ്ട് മുറിച്ചു കളയണം. ഭൗതിക ലോകം ത്രിഗുണങ്ങളാലും ഫലോദിഷ്ട കർമ്മങ്ങളാലും പോഷിപ്പിക്കപ്പെടുന്ന ഒരു വൃക്ഷമാണ്. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് വ്യത്യസ്ത ജീവിവർഗങ്ങൾ പ്രകടമാകുന്നു. ചിലപ്പോൾ ഒരു ഭൂഭാഗം വെള്ളം കിട്ടാതെ വരണ്ടുണങ്ങിയും മറ്റു ചിലപ്പോൾ കുതിർന്ന് പച്ചയായും കാണപ്പെടാം. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഓരോരോ ജീവിവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ നമുക്കറിയാവുന്ന ഈ ഭൂമിയിൽ തന്നെ നമ്മളെ എന്താ കാണുന്നുള്ളത്? ഒരു സ്ഥലത്ത് മരുഭൂമിയാണെങ്കിൽ സ്ഥലത്ത് എന്താ ഭയങ്കര കാടും ഇപ്പൊ ആമസോൺ പോലത്തുള്ള കാടുകൾ എന്ന് പറഞ്ഞിട്ട് എന്നും മഴയാണ്. അവിടെ ഭയങ്കര ഇരുട്ട്, നമുക്കൊന്നും അറിയ പോലുമില്ല അതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്, ആഫ്രിക്കൻ കാടുകളൊക്കെ. അതേസമയം ഡെസേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മരുഭൂമി, ഇപ്പൊ എല്ലാവർക്കും അറിയാം ആടുജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് മരുഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുക. എവിടെയാണ് അന്തമില്ല, ആദിയില്ല അന്തമില്ല എന്ന് പറഞ്ഞ പോലെ എവിടുന്ന് തുടങ്ങി എവിടുന്ന് പോയി എന്നൊന്നും അറിയാത്ത മാതിരിയാണ് മരുഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോ ഇതെല്ലാം എന്താന്നാ പറയണത്? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ കാണാൻ പറ്റും. അപ്പോ ഇത് വരുന്നത് എങ്ങനെയാണ്? അവിടത്തെ സാഹചര്യത്തിനനുസരിച്ച് വരുന്ന ജീവവർഗങ്ങൾ, അതാണ് മനസ്സിലാക്കേണ്ടത്. അതിനെ ത്രിഗുണങ്ങളെ ഏറിയും ഇറങ്ങിയും ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ആ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് അവിടെ ഓരോ ജീവവർഗങ്ങൾ. ഇപ്പൊ നമ്മൾക്കറിയാം മരുഭൂമിയിലെല്ലാം പാമ്പുണ്ട്. അവിടെ പറയുമ്പോ വെള്ളമില്ലാത്ത സ്ഥലമാണ്. അപ്പൊ അതിന് വിഷം കൂടുന്നാ പറയാ. അവിടെ പാമ്പുകളുണ്ട്, ഈ കണ്ട ജീവികളൊക്കെ ഈ മരുഭൂമിയിലുണ്ട്. പക്ഷെ അതിന്റെ സാഹചര്യത്തിനനുസരിച്ചിട്ട്, അതായത് ആ സ്ഥലത്തിന്റെ സാഹചര്യത്തിനനുസരിച്ചിട്ടും അവിടെ ജീവിവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അതെല്ലാം ഈ ഭൗതിക ലോകത്ത് നമ്മുടെ കർമ്മബന്ധങ്ങൾ അനുസരിച്ചിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പൊ ഈ ഒരു പടം നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് തോന്നുന്നു. ഇവിടെ കണ്ടില്ലേ രാധാകൃഷ്ണന്റെ ഒരു ഫോട്ടോ അല്ല, ഒരു വലിയൊരു ഇത്. അത് കഴിഞ്ഞിട്ട് ഒരു കടല്, അല്ലെ, അവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വരുന്നത്? നമ്മുടെ ബ്രഹ്മാവ് മുതൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വഴിയാണ് ഈ ശാഖകള് ഇങ്ങനെ താഴേക്ക്. അവിടെ നിന്നാണ് വേരിന്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് വരുന്നതനുസരിച്ചിട്ട് നമ്മൾ കൂടുതൽ ബന്ധനസ്ഥരാണ്. ഏറ്റവും കൂടുതൽ അടിയിലേക്ക് പോകുന്തോറും നമ്മൾ ഈ ഇന്ദ്രിയ ലോകത്തില് കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കാടുണ്ട്. അവിടെ ഉള്ളില് ഒരാള്, നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ട് പിക്ചറ്? മാതാജി കാണുന്നില്ലേ? ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. കാണുന്നില്ലേ? പിക്ചർ കാണുന്നില്ലേ? മാതാജി ഉണ്ട്. അപ്പൊ ഒന്ന് പിക്ചർ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. കാരണം ഇപ്പൊ കണ്ടോ മോളിൽ എന്തൊക്കെയാ കാണുന്നത്? ഒരു ആനയുടെ മുകളിൽ ഇരിക്കണു, പിന്നെ അപ്പുറത്ത് വീണ വായിക്കണു, ഗണപതിയെ കാണുന്നു. ഇതൊക്കെ കാണുന്നതെല്ലാം ദേവലോകങ്ങള് അല്ലെങ്കിൽ ഉയർന്ന ഋഷിമാര് അങ്ങനെയുള്ള ലോകങ്ങളാണ് കാണുന്നത്. അവിടെ നിന്ന് താഴേക്ക് വരുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിനനുസരിച്ചിട്ട് നമ്മള് ഓരോരോ ജീവി വർഗങ്ങളായിട്ട് ഇങ്ങനെ പോണ്. പിന്നെ അവിടെ നിന്ന് പാമ്പുകള്, പിന്നെ തേരട്ടകൾ, അല്ലെങ്കിൽ എന്താ പറയാ വലിയ ജീവി, സിംഹം, കടുവ. അപ്പോ ആദ്യം ദേവന്മാരാണെങ്കിൽ ദേവന്മാരുടെ താഴെ മുനിമാര് അല്ലെങ്കിൽ യോഗികള്, അത് കഴിഞ്ഞ് താഴേക്ക് വരുന്തോറും എന്താ പറയാ മൃഗങ്ങള്, പിന്നെ അടിയിലേക്ക് ഇങ്ങനെ നരകലോകങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു വൃക്ഷത്തിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് അങ്ങോട്ട് പോയി. ഹരേ കൃഷ്ണ. അപ്പോ അതുപോലെ ഈ ചിലപ്പോൾ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിനനുസരിച്ച് വ്യത്യസ്ത ജീവികളെ പ്രകടമാകുന്നു. അപ്പൊ ഇവിടെ ആ വൃക്ഷത്തിനെ കുറിച്ചുള്ള അതിന്റെ തന്നെ കുറച്ചും കൂടെ
ഇതായിട്ട് പറഞ്ഞു തന്നേക്കാണ്. റിഫ്ലക്ഷൻ വരുമ്പോ എന്തൊക്കെയാണ് ലീവ്, അതിന്റെ ഇലകളെന്ന് പറയുന്നത് വേദമന്ത്രങ്ങളാണെന്നും അതിന്റെ ഇലകളെന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണെന്നും പിന്നെ അതിന്റെ ശാഖകള് ഇന്ദ്രിയങ്ങളാണെന്നും അങ്ങനെ ഓരോന്നും അവര് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇവിടെ നമുക്ക് കാണാം, ഒന്നും കൂടെ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കൊടുത്തേക്കണു. അതായത് പ്രതിഫലനത്തിന്റെ അറിയാൽ മരം, ഭൗതിക ബന്ധങ്ങൾ, പ്രതിഫലനത്തിന്റെ സ്ഥലം. യഥാർത്ഥ വൃക്ഷം ആത്മീയലോകമാണ്. ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണ സ്ഥിതി ചെയ്യുന്നു. മേൽകീഴായി മറിഞ്ഞ നിഴൽ. പോഷണം നമ്മൾ ഇതെല്ലാം പഠിച്ചത് തന്നെയാണ്. ത്രിഗുണങ്ങള്, സത്വരജസ് തമോ ഗുണങ്ങളാണ്. വേര് എന്ന് പറയുന്നത് ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് വളരുന്നു. ബ്രഹ്മലോകത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് മനുഷ്യഗ്രഹങ്ങളിലേക്ക്, ഭൂലോകം താഴേക്ക് വളരുന്നു. എല്ലാ ദിശയിലേക്കും വ്യാപിക്കുന്നു. പല വിധത്തിലുള്ള സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ തായ് വേര്. അതായത് എങ്ങോടും പടർന്നു കിടക്കുന്ന വേരുകളാണ് ഇതില്. പിന്നെ അതിൽ നിരീശ്വരവാദവും എല്ലാം അതിലുണ്ട്. പിന്നെ ശാഖകൾ എന്ന് പറയുന്നത് 14 ഗ്രഹവ്യൂഹങ്ങൾ എന്നാ പറയുന്നത്, മുകളിലും താഴെയുമായിട്ട്. പിന്നെ പലതരത്തിലുള്ള ജീവവർഗങ്ങളുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഓരോരോ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ അനുസരിച്ചിട്ട് പലതരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ടാവും. മരുഭൂമിയിലാണെങ്കിൽ അതിനനുസരിച്ചിട്ട്, കാടുകളിലാണെങ്കിലും ജലത്തിലാണെങ്കിലും ഒക്കെ അതിനനുസരിച്ചിട്ടുള്ള ജീവവർഗങ്ങൾ ഉണ്ടാവണു. പിന്നെ പച്ച ഇലകളാണ് വേദമന്ത്രങ്ങള്. ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങള്, ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, രസം, അതെല്ലാം തുടങ്ങിയവ. പിന്നെ ശാഖത്തിന്റെ അഗ്രങ്ങളാണ് നമ്മള് വിഷയാനുഭൂതികളായ നമ്മുടെ സെൻസ് ഓർഗാൻസ്. പിന്നെ ഫലം എന്ന് പറയുന്നത് ജീവസത്തകള് ചെയ്യണ കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ അനുസരിച്ചിട്ട്, പ്രതികരണങ്ങളെല്ലാം ധർമാർത്ഥ കാമമോക്ഷങ്ങള് എല്ലാം ഇവിടെ ഉണ്ടാവണു. പിന്നെ ജീവജാലത്തിന്റെ പങ്കാളിത്തം. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി പഴങ്ങൾ രുചിക്കാൻ ശ്രമിക്കുന്നു. വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയൊരു അംശമാണെങ്കിലും ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അത് ആസ്വദിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഈ ഭൗതിക ലോകത്തിൽ പെട്ട് കിടക്കുന്നത്. ഇനി 3ലും 4ലും ശ്ലോകങ്ങൾ എന്താ പറയണതെന്ന് വെച്ചാല്, രൂപമസ്യേഹ തത്തോപലഭ്യതേനാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസൃതാ പുരാണി. എന്താ പറയണത്? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിദ്യാകുന്ന ആയുധങ്ങളാൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പോയി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പം നമ്മൾ പറഞ്ഞ ഇത് കാര്യം, കാരണം ഇങ്ങനത്തെ ഒരു വൃക്ഷം നമ്മൾ ഭൗതിക ലോകത്ത് കാണില്ല, ആദിയില്ല, അതല്ല, അങ്ങനെ ഉള്ള ഒരു വൃക്ഷമാണെന്നും ഈ വൃക്ഷം എങ്ങനെയാണ് ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പോ ആസക്തിയുമുണ്ട്, വിരക്തിയുണ്ട്. ഭൗതിക ലോകത്തിലെ ആസക്തി കൂടുന്നതനുസരിച്ചിട്ട് നമ്മൾ ഈ വൃക്ഷത്തിന്റെ ഓരോ ചില്ലകളിലായിട്ട് ചാടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മള് അതിൽ നിന്ന്, ആസക്തിയിൽ നിന്ന്, ഈ ഭൗതികതയോടുള്ള ആസക്തി കുറച്ച് ആ വിരക്തി, അതായത് ഇതെല്ലാം നമുക്കറിയാം ക്ഷണിക നേരത്തേക്കുള്ളതാണെന്നും ഇതെല്ലാം നശിക്കുന്നും ഇതൊന്നും നമ്മളിവിടെ ശാശ്വതമല്ല എന്നുള്ള ഒരു സത്യത്തിനെ നമ്മൾ അംഗീകരിച്ച് നമ്മള് പോയിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് തന്നെ ആ മരം നമുക്ക് ഛേദിച്ച് കളയാനായിട്ട് സാധിക്കും. അതിനാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഈ മരത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്ത് ഗ്രഹിക്കാൻ കഴിയില്ല. പിന്നെ അപ്പൊ നമ്മളിപ്പോ കണ്ടതിനെ കുറിച്ച് തന്നെ കുറച്ചും കൂടെ ഒരു ഇതായിട്ട് കാണിച്ചേക്കാണ്. ഈ മരത്തിനെ ഛേദിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തെത്തി, ഭഗവാൻ കെട്ടിപ്പിടിച്ച് നമ്മളെ, അല്ലെ, നമ്മുടെ ശരിയായിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഈ അരയാൽ മരത്തിന്റെ യഥാർത്ഥ രൂപം ഭൗതിക ലോകത്തിൽ കാണാവുന്നതല്ലെന്ന് പറയുന്ന കാരണം എന്താണ്? കാരണം വേര് മേൽപോട്ടായിരിക്കെ വൃക്ഷത്തിന്റെ വളർച്ച മറുവശത്തേക്കാണ്. ഭൗതിക ശാഖാപടലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ
മൂലം എവിടെയെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. എങ്ങനെയാണ് കാരണം കണ്ടെത്തേണ്ടത്? പിതാവിന്റെ, അതായത് ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ബ്രഹ്മാവിൽ നിന്നാണ് നമ്മളുടെ പരമ്പര വന്നിട്ടുള്ളത്. അതായത് മനുഷ്യരും അതുപോലെയുള്ള എല്ലാ ജീവവർഗങ്ങളും വന്നത് ബ്രഹ്മാവിൽ നിന്നാണ്. അപ്പൊ നമുക്ക് എത്തേണ്ടത് എവിടെയാണ്? ഭഗവാനിൽ എത്തണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ കണ്ട എല്ലാം ഛേദിച്ച്, അതായത് ഒരു പരിശുദ്ധമായ ഭക്തന് മാത്രമേ ഭഗവത് ധാമത്തിലേക്ക് എത്താൻ സാധിക്കൂ. അത് വളരെ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധനായ ഒരു ഭക്തൻ, നമ്മുടെ ശീല പ്രഭുപാദയെ പോലെ ഭഗവാന്റെ കർമ്മങ്ങളിലേക്കും ഭഗവാനിലേക്കും മാത്രം ആസക്തി, വേറെ ഒരു തരത്തിലുള്ള ഭൗതിക കാര്യങ്ങൾ, സ്വന്തം ഭക്ഷണത്തിനോടോ ഡ്രസ്സിനോടോ ഒന്നിനോടും ശരീരത്തിനോട് പോലും ആഗ്രഹം വരാത്ത വിധം ഭഗവാനിലേക്ക് മാത്രം മനസ്സിനെ ഉറപ്പിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണത്. ഭഗവാൻ തന്നെ തീരുമാനിക്കുന്നത്. നമ്മൾക്കൊക്കെ നമ്മുടെ ശ്രമമാണല്ലോ ഏറ്റവും വലുത്. പിന്നെ നമ്മള് അത് ആ ഒരു ഇത് പറയാണ്, നമ്മൾ ബ്രഹ്മാവിൽ നിന്ന് ഗർഭോദകശായി വിഷ്ണു, ആ ഗർഭോദകശായി വിഷ്ണുവിൽ മുകളിലേക്കുള്ള അങ്ങനെ കൃഷ്ണനിലേക്ക് എത്തുന്നതായിട്ട്. പിന്നെ ഈ ജ്ഞാനത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യും. അസംഗ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്തേറെയുണ്ട്. ആ കാരണത്താൽ പ്രാമാണിക ഗ്രന്ഥ നിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ചർച്ച ചെയ്തും ജ്ഞാനങ്ങളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ജ്ഞാനികളിൽ നിന്ന്, അതായത് നമ്മൾ കണ്ടിന്യൂസ് കേൾക്കാം. ഇപ്പൊ പിന്നെ അടുത്ത ഭഗവാൻ കേൾക്കണം. ഞാൻ ഇത് കിട്ടും, സർട്ടിഫിക്കറ്റ് മേടിച്ചു, ഓക്കെ, എനിക്ക് ഭഗവത്ഗീതയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് നമ്മൾ 1ാം ക്ലാസ് പാസ്സായതിന്റെ മാത്രമേ ഒരു സർട്ടിഫിക്കറ്റേ ഉള്ളൂ. 1ാം ക്ലാസ് പാസ്സായി 2ാം ക്ലാസ്സിലേക്ക് എത്താം. അങ്ങനെ നമ്മളൊരു 10ാം ക്ലാസ് വരെ പാസ്സായി ഇന്നത്തെ കാലത്ത് ജോലി കിട്ടോ? ഇല്ലല്ലോ. 10ഉം കഴിഞ്ഞ് 12ഉം കഴിഞ്ഞ് PG വരെ കഴിഞ്ഞാലും ജോലി ഇല്ലാത്ത കാലമാണ് ഇന്ന്. ആ സർട്ടിഫിക്കറ്റിന് എന്തെങ്കിലും വിലയുണ്ടോ? എത്രയോ കഷ്ടപ്പെട്ട് നമ്മൾ പഠിക്കണേ. അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചാലും അവിടെ അതിന്റെ ഇടയിലും നല്ല ബുദ്ധിയോടുകൂടെ അറിഞ്ഞ് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് എളുപ്പത്തില് അതിനനുസരിച്ചുള്ള ഉദ്യോഗങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ആധ്യാത്മികം. നമ്മൾ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ പുരോഗതി നമ്മുടെ ആധ്യാത്മിക ജീവിതത്തില് ഉണ്ടാവും. അപ്പൊ ആ ജീവിതത്തിൽ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ സാധിച്ചാൽ ഭഗവാൻ തന്നെ നമുക്ക് എല്ലാം വേണ്ട കാര്യങ്ങളെല്ലാം സ്വയമേവ സ്ഫുരത്യതേ നമുക്ക് പറഞ്ഞു തരും. അതിന് വേണ്ട വഴികളെല്ലാം തുറന്നു തരും. നമുക്ക് പോലും മനസ്സിലാവില്ല അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കൂടുതൽ എങ്ങനെയാണോ നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ, വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന വാളുകൊണ്ട് ആഴ്ത്തിയെടുത്താൽ ഛേദിച്ചു കളയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ 5ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഈ വിരക്തിയുള്ള വാളുകൊണ്ടൊക്കെ മുറിച്ച് കളയണമെന്ന് പറഞ്ഞല്ലോ. അതെങ്ങനെയാണെങ്കിലാ സാധിക്കുക? നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യ വിനിവൃത്തകാമ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സഞ്ജീർ ഗച്ഛന്ത്യ മൂഢാ പദമവ്യയം തത്. എങ്ങനെയാണ്? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വങ്ങളെ അറിഞ്ഞ് സുഖദുഃഖങ്ങളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഈ വിരക്തിയാവുന്ന വാളുകൊണ്ട് വെട്ടണം എന്നൊക്കെ നമ്മൾ പഠിച്ചു. ആ വെട്ടി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നു. ശാശ്വതമായ
ലോകത്തിലേക്ക് എത്താൻ പറ്റുന്ന നമ്മൾ പഠിച്ചു. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് പറഞ്ഞത്? വിദ്യാഭിമാനം. അപ്പൊ നമ്മള് കേട്ടിട്ടുണ്ട്. ആ അഭിമാനം ശരിയുള്ള അഭിമാനാണോ? നമുക്ക് വിദ്യാഭിമാനമല്ല അല്ലെ? അതായത് ഒരാള് നമ്മളെ നോക്കി നല്ലത് പറഞ്ഞെന്നുള്ള നമ്മളുടെ ആ ഒരു ഒരാളെ നമ്മളെ കണ്ടോണ്ട് തന്നെ ബഹുമാനിച്ചില്ല. ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞു, ഭഗവാനോട് ചോദിച്ചു ഗുണാതീതൻ. ആ ഗുണാതീതന്റെ ക്വാളിറ്റീസ് നമ്മൾ ഇന്നലെ കേട്ടതാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ വിരക്തിയാവുന്ന വാളുകൊണ്ട് ഈ അരയാൽ വൃക്ഷത്തിനെ ഛേദിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതിന് നമ്മള് നിർമാന മോഹ, ഒരു തരത്തിലുള്ള മാനാഭിമാനം ദ്വന്ദ്ങ്ങളൊന്നും പാടില്ല. പിന്നെ മോഹങ്ങള്, ആവശ്യമില്ലാത്ത വ്യാമോഹങ്ങള് നമ്മൾ പഠിച്ചു, അതെല്ലാം നമ്മളിൽ ഇല്ലാണ്ടാവണം. പിന്നെ ദുസ്സംസർഗം, സംസർഗം, ആരാണോ നമ്മുടെ കൂടെ ഉള്ളത് അതായിരിക്കും നമ്മളുടെ ആ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സ്വഭാവത്തിനെ കുറെയൊക്കെ ബാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ശുദ്ധ ഭക്തൻ, ശരിയായ നല്ല ഒരു ഭക്തന്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഭക്തിയിലേക്ക് മുന്നേറാനും നമുക്ക് സാധിക്കും. ഇവിടെ ശ്ലോകം 5 മോഹ, മായാമോഹം എന്ന ദോഷമൊഴിഞ്ഞ്, മിഥ്യാഭിമാനം എന്ന ദോഷമൊഴിഞ്ഞ്, ദുസ്സംസർഗം എന്ന ദോഷമൊഴിഞ്ഞ്, അധ്യാത്മ നിത്യ സനാതന തത്വത്തെ അറിഞ്ഞ് എല്ലാ സുഖദുഃഖങ്ങളിൽ നിന്നുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതനായി ഭൗതിക തൃഷ്ണയിൽ പെടാതെ വിഭ്രാന്തരാകാതെ ഒരാൾ ഇരുന്നാൽ അയാൾക്ക് പരമപുരുഷന് സ്വയം സമർപ്പിക്കാൻ സാധിക്കും. ഇനി ഇവിടെ 6-ാമത്തെ ശ്ലോകം തൊട്ട് 11-ാമത്തെ ശ്ലോകം വരെ പുരുഷോത്തമ യോഗം, ശരീരത്തിന്റെ മാറ്റങ്ങൾ, അതായത് എങ്ങനെയാണ് എന്ന് പറയണം. അപ്പോ ഈ ശരീരത്തിന്റെ മാറ്റങ്ങൾ എന്നിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ പ്രാപിക്കാൻ പറ്റുന്നതാണല്ലോ നമ്മളിപ്പോ 5-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചത്. അതിന് നമുക്ക് എന്ത് വേണം? നമുക്ക് ചില ക്വാളിറ്റീസ് വേണം. നമുക്ക് ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഈ ശരീരം വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഈ ഭൗതിക ശരീരം ഒരിക്കലും നമുക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് അതീന്ദ്രിയമായിട്ടുള്ള ലോകമാണ്. ഭഗവാൻ അതീന്ദ്രിയനാണ് അല്ലെ? സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് അതീന്ദ്രിയമാണ്. അപ്പൊ ആ ഒരു പോലെ അതേപോലെ തന്നെയുള്ളവർക്ക് മാത്രമേ അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ധാമം എങ്ങനെയാണെന്നാണ് ഇപ്പൊ പറയാൻ പോണേ. അതായത് 6-ാമത്തേൽ പറയണു, ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമാ പരമം മമ. ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരാണ് ഭഗവാന്റെ ലോകം എങ്ങനെയാണെന്നുള്ളത്. പരമമായ എന്റെ ആവാസ സ്ഥലത്ത് സൂര്യചന്ദ്രന്മാരോ ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക. ഇവിടെ പാവക എന്ന് പറയുന്നുണ്ട്, വൈദ്യുതി എന്നാ പറയണ്ടേ. ആ വൈദ്യുതി എന്ന് പറയുമ്പോ അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് അല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ ലോകത്ത് അതുണ്ട് എന്നുള്ളതിന്, അല്ലെങ്കിൽ അന്നത്തെ ലോകത്തും നമ്മളറിയാത്ത വിധത്തില് അന്ന് ഉണ്ടായിട്ടുണ്ടാവും. അതായിരിക്കുമല്ലോ ഇപ്പൊ സോളാർ എനർജി എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു സോളാറിനുള്ള എനർജികളൊക്കെ ആയിരിക്കും അവര് അവിടെ രാത്രിയൊക്കെ ലൈറ്റ് വേണമല്ലോ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ല ഒന്നും. അപ്പൊ പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. പിന്നെ എന്താണ് അവിടെ കിട്ടുന്ന വെളിച്ചം? അവിടെ എത്തുന്നത് ഭഗവാന്റെ തന്നെ ശരീരത്തിൽ നിന്നുള്ള ബ്രഹ്മജ്യോതിസ്. അപ്പൊ ആ ബ്രഹ്മജ്യോതിസ് തന്നെയാണ് ഈ ഭൗതിക ലോകം മുഴുവനും തെളിവായിട്ട് നമുക്ക് സൂര്യന്റെയും കൂടെ പ്രകാശമായിട്ട് വരുന്നത്. അങ്ങനെയുള്ള ആ ലോകത്തെത്തി കഴിഞ്ഞാൽ തിരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നില്ല. അറ്റൻഡൻസ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഇനി 15:7 പറയുന്നു, മമേവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്താ ഭഗവാൻ പറയണത്? മമ ഏവ അംശം, എന്റെ അംശമാണ് ജീവാത്മാക്കള്. മമേവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകാണ്, മാർക്ക് ചെയ്ത് വെച്ചോളൂ.
ഏഴാമത്തെ ശ്ലോകം. മമേവാംശോ ജീവലോകെ, എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല സകല ജീവസത്തകളും. ഭഗവാൻ പറയണില്ല മനുഷ്യര് മാത്രമേ ഉള്ളൂ എന്ന്. എല്ലാ ജീവജാലങ്ങളും എന്റെ അംശമാണ്. സകല ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ നമ്മളെ ബദ്ധമായ ജീവിതമാണ് നയിക്കുന്നത്. കാരണം നമ്മൾക്ക് ഈ ലോകത്ത് നമ്മൾ ബന്ധനസ്ഥരാണ്, ഗൃഹമേധികൾ എന്ന് പറയും. അപ്പൊ ആ ഗൃഹസ്ഥാശ്രമത്തിൽ ജീവിക്കാത്ത എല്ലാവരെയും ഗൃഹമേധികൾ എന്നാ പറയും. അങ്ങനെയുള്ള നമ്മള് ഭഗവാൻ എന്താ പറയണത്, ഈ 6 ഇന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയങ്ങൾ മനസ്സും കൂടെ ഉൾപ്പെടെ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഷ്ടപ്പെടുകയാണെന്നാ ഭഗവാൻ പറയണേ. അങ്ങനെ അതുകൊണ്ടാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് നമുക്ക് എല്ലാം ആഗ്രഹങ്ങളും മനസ്സിൽ കൂടെയാണല്ലോ എല്ലാം ഇങ്ങനെ തുറന്നിങ്ങനെ വരികയാണ്. പിന്നെ അങ്ങനെ ഓരോന്ന് ബന്ധനങ്ങള് സാധനങ്ങൾ അങ്ങനെ ആയി നമ്മൾ ഈ ലോകത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ആ മരത്തിന്റെ ചില്ലകളിൽ നിന്ന് നമുക്കൊരു മോചനം ഇല്ലാത്തത്. അപ്പൊ ഭഗവാൻ പറയണത് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിർമാനമോഹ ചിരസംഗദോഷ അധ്യാത്മവൃത്യ വിനിവൃത്തകാമ ദ്വന്ദ്വിമുക്ത സുഖദുഃഖ സഞ്ജയ ഗച്ഛന്ത്യ മൂഢ പരമവ്യയം തത്. അവിടെ എത്തണമെങ്കിൽ ഈ ഗുണങ്ങളൊക്കെ വേണം. അപ്പൊ ഇവിടെ 7ാമത്തെ ശ്ലോകത്തിൽ പറയണു, യഥാർത്ഥ സ്ഥാനം പരമപുരുഷന്റെ അംശമാണ് ജീവാത്മാവ്. ജീവാത്മാക്കൾ ആത്മീയ ലോകത്ത് ഭഗവാന്റേതാണ്. നിലവിലത്തെ സ്ഥാനം എവിടെയാണ്? ഭൗതിക ലോകത്തിൽ തന്റെ ജീവിതം നിലനിർത്താൻ ഏറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. പിന്നെ 18ാമത്തെ ശ്ലോകം എന്താ ഇവിടെ പറയണത്? ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. എന്താ പറയണത്? അതായത് ഇപ്പോ ഒരു രേഷ്ണ ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാല്, ഇപ്പോ നമുക്ക് കാറ്റ് കാണാൻ പറ്റില്ല, പക്ഷെ കാറ്റടിക്കുമ്പോ നമ്മളിപ്പോ ഒരു പൂന്തോട്ടത്തിന്റെ സൈഡിൽ കൂടെ വരുന്ന കാറ്റാണെങ്കിൽ നല്ല വാസനയായിരിക്കും. എന്തോ ഒരു സുഗന്ധാണ് അല്ലെ, നമ്മൾ തന്നെ പറയും ആ എന്തൊരു വാസനയാ വരുന്നത്, ഇത് എവിടെന്നാ എന്ന് പറയും. അതേ കാറ്റ് തന്നെ അതും കഴിഞ്ഞ് പോണത് കുറെ ചളി പിടിച്ച് ഗട്ടറുള്ള വെള്ളത്തിന്റെ മുകളിൽ കൂടെ പോയി കഴിഞ്ഞാൽ അടുത്തവന് കിട്ടുന്ന എന്തായിരിക്കും? നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടില്ലെങ്കിൽ, നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിലോ, ഓ എന്തോ വൃത്തികെട്ട മണാ വരുന്നേന്നറിയോ, വല്ലാത്തൊരു ദുർഗന്ധം, ഇത് എവിടെ നിന്നാണെന്ന് അറിയില്ല, വല്ലാത്ത കാറ്റ് വീശിട്ടുണ്ട്, അവിടെ നിന്നാ വരുന്നേന്ന് നമ്മൾ പറയാ. അങ്ങനെയുള്ളൂ കാറ്റ്. അതേപോലെ തന്നെയാണ് ഈ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരം നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ ഈ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുന്നത് കാറ്റ്, ഈ ദുർഗന്ധം എന്ന് പറഞ്ഞ പോലെ കാറ്റൊരിക്കലും മാറുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാറ്റ് സെയിമായിട്ടുള്ള അതേ കാറ്റ് തന്നെയാണ്. പക്ഷെ കാറ്റ് വരുന്ന വഴിയിലുള്ള ഗന്ധങ്ങൾക്കനുസരിച്ചിട്ട് കാറ്റിന്റെ ഗന്ധത്തിനെ നമ്മൾ ദുർഗന്ധമായിട്ടും സുഗന്ധമായിട്ടും നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലുള്ള ഈ ആത്മാവ് ഏത് ശരീരം എടുക്കണു എന്നുള്ളത് ആ പ്രവൃത്തി, മനസ്സിന്റെയും എല്ലാം ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തികൾ അനുസരിച്ചിട്ടിരിക്കും. അപ്പൊ ഈ കാറ്റ് വഹിച്ചുകൊണ്ട് പോണ പോലെ തന്നെയാണ് ഈ ശരീരം നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ഈ ശരീരത്തിന്, മനുഷ്യ ശരീരം, ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, മനുഷ്യ ശരീരം കിട്ടി എന്ന് വെച്ച് ആൾക്ക് എപ്പോഴും മനുഷ്യ ശരീരം കിട്ടിക്കൊള്ളണമെന്നില്ല. അയാളുടെ പ്രവൃത്തി അനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും അയാൾക്ക് കിട്ടുക. അപ്പൊ നമ്മുടെ പ്രവൃത്തിയെ നമ്മള് ദൈവികമായിട്ട് ശ്രമിക്കണം. ശരീരത്തിന്റെ പ്രക്രിയ വിവരിക്കുന്നു മാറ്റത്തിന്റെ. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്തെന്ന് തീരുമാനിക്കുന്നത്. കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ നമ്മൾ പഠിച്ചൂല്ലേ, അന്ധകാലേച്ച മാമേവ സ്മരൻ ആണോ അവസാന കാലത്ത് നമ്മൾ തീരുമാനിക്കുന്നത്, അതായിരിക്കും. നമ്മള് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മള് ഭഗവാന്റെ അടുത്ത് തന്നെ എത്തും. അല്ലെങ്കിൽ ഭാവി സ്മരൻ നിത്യം ത്യജത്തിന്റെ കളയവരം, എന്തിനെ കുറിച്ചാണോ നമ്മൾ ചിന്തിച്ച് നമ്മുടെ ഈ ശരീരം ഉപേക്ഷിക്കുന്നത്
ആ ശരീരം നമ്മൾ സ്വീകരിക്കും. പിന്നെ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ്തോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. അതായത് ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അതായത് അതായത് ഈ കാറ്റ് ശരീരത്തിനെ കാറ്റ് ഗന്ധങ്ങളെ മാറ്റി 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 കൊണ്ടുപോകുന്ന പോലെ തന്നെ ഇപ്പൊ ഒരു ഫാക്ടറിയിൽ നിന്ന് വരുന്ന ആ ഗന്ധം, ഒരു പൊട്ടയായ സ്ഥലത്ത് നിന്ന് വരുന്ന ഗന്ധം, അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിൽ നിന്ന് വരുന്ന ഗന്ധം, അടുക്കളയിൽ നിന്ന് വരുന്ന ഗന്ധം, ഇതെല്ലാം ഒരേ കാറ്റാണ് വഹിക്കണേ. പക്ഷെ കാറ്റിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. ആ ഗന്ധം മാറുന്ന പോലെ തന്നെ ഈ ശരീരങ്ങൾ മാറുന്നതനുസരിച്ചിട്ടുള്ള ഇന്ദ്രിയങ്ങളായിരിക്കും നമ്മള് ഒരു ജീവസത്ത സ്വീകരിക്കുകയാണ്. അപ്പൊ ഒരു എന്താ പറയാ, പട്ടിയുടെ ആണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവും? വലിയ നാക്ക് ഇങ്ങനെ വായിൽ നിന്ന് പുറത്തേക്ക് ഇട്ട് ഇങ്ങനെ എപ്പോഴും പട്ടി കാണിക്കുന്ന കണ്ടിട്ടില്ലേ? നാക്ക് ഇട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കണ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ ആയിരിക്കും നമ്മൾ ചെയ്യുക ആ ഇന്ദ്രിയത്തിനനുസരിച്ചിട്ട്. പിന്നെ എന്താ, ഒരു കിളിയുടെ ആണെന്നുണ്ടെങ്കിൽ ആ കിളിയുടെ ജീവിതത്തിനനുസരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിന്റെ ആ പ്രകൃതത്തിനനുസരിച്ചിട്ടുള്ള ഇന്ദ്രിയങ്ങളായിരിക്കും അത് സ്വീകരിക്കുക. അപ്പൊ ഓരോന്നും അതതിന്റെ പ്രകൃതം അനുസരിച്ചിട്ടുള്ള ഇന്ദ്രിയങ്ങളെ സ്വീകരിക്കേണ്ടി വരുന്നു. ഇനി 10ാമത്തെ ശ്ലോകം പറയുന്നു, രാമന്തം സ്ഥിതം വാ ബീഭുജ്ഞാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാനചക്ഷുഷാം. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതോ എന്ന് മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ മൂഢന്മാരെ കുറിച്ചും ഭഗവാൻ പലപ്പോഴും പറയാറുണ്ടല്ലേ, മൂഢന്മാരാണ്, വിഡ്ഢികളാണ്, അവർക്ക് അറിയില്ല അവരെന്താ ചെയ്യണത്. പഠിപ്പുണ്ടായത് മാത്രം നമ്മൾ സുകൃതികളെയും ദുഷ്കൃതികളെയും പഠിച്ച് പറയുമ്പോൾ ഭഗവാൻ ദുഷ്കൃതികളെ പറ്റി പറയുമ്പോൾ മൂഢന്മാരെന്ന് പറയുന്നുണ്ട്. കാരണം അവരൊരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ മഹിമ മനസ്സിലാക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല എങ്ങനെയാണ് ഈ ശരീരം സ്വീകരിച്ചിട്ട് ഏത് തരത്തിലാണ് ഒരു ജീവാത്മാവ് ഈ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് ഏത് ശരീരം സ്വീകരിക്കുന്നോ, എങ്ങനെയാണ് ഈ ജീവജാലങ്ങൾ ഉണ്ടാവുന്നത്. കാരണം നമ്മൾ തന്നെയാണ് ഈ ജീവജാലങ്ങളിൽ കൂടെ മാറി മാറി വന്നിട്ടുള്ളതെന്നോ അതിന് മനസ്സിലാവാൻ സാധിക്കില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയണത്? ജ്ഞാനചക്ഷുഷ, ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമാണ് ഇവിടെ എങ്ങനെയാണ് ഇതെല്ലാം സാധിക്കുന്നതെന്ന് മനസ്സിലാവുക. അതായത് ഒരു ജീവൻ ഒരു ശരീരം വിട്ടിട്ട് എങ്ങനെ പോകുന്നു, അടുത്ത പിറവി എങ്ങനെയായിരിക്കും, അതുകൊണ്ടാണ് അത് ആ പിറവി എടുത്തത്. അങ്ങനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ചും നമ്മളെ കുറിച്ചുള്ള ജ്ഞാനം വേണം. ഇപ്പൊ ഒരു പട്ടി വഴി കൂടെ ഓടുമ്പോ നമുക്ക് തോന്നും, അങ്ങനെ തോന്നാൻ പറ്റും. കാരണം എന്റെ കൃഷ്ണ, ഇതൊരു ജന്മത്തില് നല്ലൊരു വീട്ടിലെ ഒരു കുട്ടി ആയിരിക്കാം, നമുക്കറിയില്ല. ആ ചെയ്ത പ്രവർത്തികളായിരിക്കും അതിനെ അങ്ങനെ കൊണ്ടു നിർത്തുന്നത്. അല്ലെങ്കിൽ ഒരു പൂച്ച, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവജാലങ്ങളാണെങ്കിലും ഏതോ ഒരു ജന്മം കിട്ടിയ മനുഷ്യജന്മം വേണ്ട വിധത്തിൽ ഉപയോഗിക്കാണ്ടായിരിക്കും ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കേണ്ടി വന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കിട്ടിയ മനുഷ്യജന്മത്തിനെ എത്രത്തോളം ഭഗവത് സേവനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അതിനനുസരിച്ചിട്ടുള്ള ഭഗവത് സേവനത്തിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് അടുത്ത ഒരു ജന്മം വരുമ്പോ ഭഗവാന്റെ തന്നെ ഒന്നുമില്ലെങ്കിൽ ഒരു മനുഷ്യ ജന്മെങ്കിലും കിട്ടാനായിട്ട് സാധിക്കുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മന്ത്രം തുടർച്ചയായിട്ട് ജപിക്കുക. എന്തൊക്കെ തന്നെ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മള് ഒരിക്കലും നമ്മുടെ ഒരു പിടിവള്ളിയാണ്, ഒരു ശക്തിയാണ് ആ മന്ത്രം. അല്ലെങ്കിൽ ആ ശക്തി ആക്കി എടുക്കണം നമ്മൾ ആ ഇതിനെ. അത് നമ്മള് ഒരു കാരണവശാലും ജപിക്കാണ്ടിരിക്കുക, എപ്പോഴും നമ്മൾ ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിത്തായ ഗൗര പ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.